എല്ലാവർക്കും നമസ്കാരം. ഇന്നു നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഔഷധസസ്യമാണ് കല്ലുരുക്കി. ചെറിയ ഇലകളും ചെറിയ കായ്കളും വെളുത്ത പൂക്കളുമാണ് ഈ സസ്യത്തിനുള്ളത്. കേരളത്തിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ മറ്റു പേരുകളാണ് സന്യാസിപ്പച്ച, മീനാങ്കണി തുടങ്ങിയവ. ആസ്മാഗ്നി എന്നാണ് ഈ സസ്യത്തിൻ്റെ സംസ്കൃത നാമം. ചുമ, രക്തശുദ്ധി, പ്രമേഹം, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ മരുന്നായിട്ട് ഈ സസ്യം ഉപയോഗിക്കാറുണ്ട്. ഈ സസ്യത്തിൻ്റെ സമൂലവും മരുന്നിന് ഉപയോഗിക്കാറുണ്ട്. മൂത്രാശയക്കല്ലിന് ഉത്തമ ഔഷധമാണ് ഈ സസ്യം. ഈ സസ്യം സമൂലം പറിച്ചെടുത്ത് കഴുകി ചതച്ച് കഷായമുണ്ടാക്കിയാണ് മൂത്രാശയക്കല്ലിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാവരും ഈ സസ്യത്തെ തിരിച്ചറിയുമെന്നും ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കുമെന്നും വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സസ്യവുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.